കൃഷ്ണ പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിൽ കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാഘയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം വിരൂപകഥാമഹ്യം തഥാദിശുഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ഗുരുദേവ് ജനകോടി വൈഷ്ണവർക്കത്തി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്കിന്ന് 8ാമത്തെ മന്ത്രം അല്ലെ. 8ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്, അപ്പൊ കഴിഞ്ഞ മന്ത്രം കഴിഞ്ഞ 2 മന്ത്രങ്ങളിൽ ശരി ഭക്തനെ പറ്റി പറയണമായിരുന്നു. 8ാമത്തെ മന്ത്രത്തില് ശരിക്ക് ഭഗവാൻ എന്താണെന്ന് നമുക്ക് പരിചയപ്പെടുത്തുന്നു. ഭഗവാൻ എന്താണെന്ന് പറയുമ്പോൾ ഭഗവാന്റെ ശക്തി എന്താണെന്ന് പറയണ മന്ത്രമാണ്. ഇതാണ് ഭഗവാൻ എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. അതില് സത്പരേഖാചുക്രം അകായം അവർണം അസ്നാവിരശുദ്ധം അമാപാവിതം കവിർമനീഷി പരിമ്പു സ്വയംഭൂ യഥാതഥ്യർത്ഥൻ വിദ്യാചാദിതവ്യത സമാഭ്യ. അതായത് അങ്ങനെയുള്ള ഒരു വ്യക്തി, അതായത് ഭഗവാനെ പറ്റി പറയാണ്, അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സ്ഥിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരും അഭീഷ്ടം നിറവേറ്റുന്നതുമായ സർവശക്തനും വസ്തുതപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാനെ പറ്റി ശരിക്കും ഒന്നും കൂടെ ഇതിൽ വർണ്ണിക്കാണ്. കാരണം എന്ന് വെച്ചാൽ ഭഗവാൻ എന്ന് പറയുമ്പോ ഒരു വ്യക്തി ശരീരമില്ലാത്തവനും, അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവൻ. അപ്പൊ ശരീരമില്ലാത്തവൻ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ഭഗവാന് രൂപമില്ല എന്നല്ല. ഭഗവാന്റെ രൂപം നമ്മുടെ രൂപം പോലെ ഭൗതിക ശരീരം ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. അതാണ് നമ്മൾ പലതും. അതുപോലെ തന്നെ സർവജ്ഞനും, എല്ലാ അറിവുള്ള വ്യക്തിയാണ് ഭഗവാൻ. പരിപൂർണാണ് അല്ലെ. നമുക്കറിയാം ഏതാ പറയുമ്പോ സച്ചിദാനന്ദ എന്നാ പറയാ അല്ലെ. സച്ചിദാനന്ദ. അപ്പൊ ആ അറിവെല്ലാതും ഭഗവാനിലുള്ളതാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒരു അറിവില്ല. പിന്നെ ദോഷരഹിതനാണ്. നമുക്കറിയാം ത്രിഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കില്ല. സ്ഥിരകളില്ലാത്തവനും, അതായത് നമ്മളെ ശരീരം പോലെയല്ല. അപ്പൊ നമ്മളെ ഉള്ളിലുള്ള അസ്ഥി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഭഗവാന്റെ ശരീരത്തിൽ ഉണ്ടാവില്ല. അത് ഞരമ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അതിലുണ്ടാവില്ല. പാപരഹിതനാണ്. കാരണം എന്താണ്? എല്ലാത്തിന്റെ മുകളിൽ പുണ്യ പാപങ്ങൾക്ക് അപ്പുറമാണ് ഭഗവാൻ. അതാണ് പാപരഹിതൻ എന്ന് പറഞ്ഞത്. സ്വയം സമ്പൂർണനാണ്. കാരണം അതിന് നമുക്കറിയാം ആദ്യത്തെ ധനമന്ത്രത്തിൽ അത് തന്നെ പറഞ്ഞു, ഒന്നിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ആ പൂർണ്ണമാണ് ഭഗവാൻ. അതിന്റെ അപ്പുറത്തേക്ക് ഒരു പൂർണ്ണമില്ല. തത്വജ്ഞാനി, എല്ലാ ജ്ഞാനവും ആത്മീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് സത്ത് ചിത്ത് ചിത്ത് ആനന്ദ്, അതാണ് ഭഗവാൻ. അനാദികാലം, അതാണ് ആനന്ദം, സച്ചിദാനന്ദം. അപ്പൊ അനാദികാലം മുതൽ നിലനിൽക്കുന്നത്. എല്ലാവരും ഭഗവാന്റെ തന്നെ സൃഷ്ടികളാണ് അല്ലെ. ആ പൂർണ്ണത്തിൽ നിന്നാണ് എല്ലാതും വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാതും ഭഗവാനിൽ നിന്ന് ഇത് പറഞ്ഞ കാരണം കൊണ്ട് എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റുന്നു. അതാണ് ഭഗവാൻ.
ആ ഭഗവാനെയാണ് ഈ മന്ത്രത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇതാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. ഭഗവാന്റെ അതീന്ദ്രിയവും ശാശ്വതമായ രൂപവിവരണമാണത്. ശരിക്കും ഭഗവാൻ അതീന്ദ്രിയം, നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ് ഈ മന്ത്രത്തില്. നമ്മൾ ഇന്ദ്രിയങ്ങൾ പോലെയല്ല ഭഗവാന്റെ ഇന്ദ്രിയം, നമ്മുടെ ശരീരം പോലെയല്ല ഭഗവാന്റെ ശരീരം, നമ്മുടെ ജ്ഞാനം പോലെയല്ല ഭഗവാന്റെ ജ്ഞാനം. നമുക്ക് കിട്ടുന്ന പോലെ പാപം ഭഗവാന് കിട്ടില്ല, നമുക്ക് കിട്ടുന്ന പോലെ പുണ്യം ഭഗവാന് കിട്ടില്ല, ഭഗവാനെ ത്രിഗുണങ്ങൾ ബാധിക്കില്ല എന്നൊക്കെ. അപ്പൊ ഭഗവാൻ എന്താണ്, സാധാരണ ഒരു വ്യക്തിനെ പോലെ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാൻ അത് കാരണം കൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാൻ അരൂപനല്ല, അദ്ദേഹത്തിൻ്റെത് അതീന്ദ്രിയ രൂപമുണ്ട്. അതീന്ദ്രിയ രൂപമാണ്, നമുക്ക് ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാത്ത രൂപം, നമ്മൾ ഇന്ദ്രിയം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാത്ത രൂപമാണ് ഭഗവാനുള്ളത്. ഈ രൂപം പ്രാപഞ്ചിക ലോകത്തെ രൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പൊ വ്യത്യസ്തമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതായത് ഭഗവാന്റെ രൂപം മനുഷ്യരൂപമാണെന്ന് നമുക്ക്, മനുഷ്യന്റെ ആ രൂപം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും ആ രൂപം എന്താ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പഞ്ചഭൂത നിർമ്മിതമല്ല. അതാണ് അതിൽ പറയുന്നത്. ഈ ലോകത്തിലെ ജീവസത്തുള്ള രൂപം ഭൗതിക പ്രകൃതിയാൽ രൂപപ്പെട്ടവയാണ്. അപ്പം നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതി കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അല്ലെ? നമുക്കറിയാം പഞ്ചഭൂത നിർമ്മിതമാണെന്ന് നമുക്കറിയാം. പക്ഷെ എന്താണ്, ഭഗവാന്റെ ശരീരം പഞ്ചഭൂത നിർമ്മിതമല്ല. കാരണം ഭഗവാൻ തന്നെയാണ് പ്രകൃതിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ ആ ശരീരമായ പ്രകൃതിയെ കൊണ്ട് തന്നെ ഭഗവാനെ സൃഷ്ടിക്കാൻ കഴിയില്ല. അതാണ് അത് ചുരുക്കി പറയുന്നത്. ഭഗവാന്റെ ഇന്ദ്രിയാതീതമായ ശരീരം സിരകൾ പോലുള്ള യാതൊന്നും ഇല്ലാത്തതാണ്. അപ്പൊ ആ ശരീരത്തിന്, കാരണം നമ്മൾക്കാണ് ഭൗതികമായിട്ട് ഇന്ദ്രിയങ്ങൾ വരും, അപ്പൊ അതിൻ്റെ ഉള്ളിലുള്ള മാംസം അതൊക്കെ നമ്മളുടെ ഉള്ളിലുണ്ടാവും, അല്ലെ? മജ്ജ അതൊക്കെ ഉണ്ട്. പക്ഷെ ഭഗവാന്റെ ശരീരം അങ്ങനെയുള്ളതല്ല, അത് ഇന്ദ്രിയങ്ങൾക്ക് അതീതമാണ്, ഭൗതികതയ്ക്ക് അതീതമാണ് എന്ന് പറയാണ്. നമ്മുടേത് പോലെ ഭഗവാൻ പ്രകൃതി നിയമത്തിനനുസൃതമായ ഒരു ശരീരം സ്വീകരിക്കുന്നതില്ല. അതാണ് ഭഗവാൻ ജനനം എന്നല്ല പറയാം, ഭഗവാൻ അവതരിക്കാന്ന് പറയാം. നമുക്ക് ആ ദേവിക മാതാവിന്റെ കഥയൊക്കെ അറിയാം, അല്ലെ? ഭഗവാൻ അവതരിച്ചിട്ട് ചതുർഭുജ രൂപത്തിൽ അവതരിക്കണം, പിന്നെ പ്രാർത്ഥനയോടുകൂടിയാണ് പിന്നെ ഭഗവാൻ ദ്വിഭുജ രൂപത്തില് ശിശു രൂപത്തിൽ അവതരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ അപ്പൊ പ്രകൃതി നിയമത്തിനനുസരിച്ചല്ല ഭഗവാന്റെ ശരീരവും. അപ്പൊ അതിന് പ്രകൃതിയിലെ യാതൊരു നിയമങ്ങൾ, പുണ്യ പാപോ അല്ലെങ്കിൽ ത്രിഗുണങ്ങളോ ഒന്നും ഭഗവാനെ ബാധിക്കില്ല എന്നാ പറയുന്നത്. ഭൗതികമായ ബദ്ധജീവിതത്തെ ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരമായ മനസ്സിൽ നിന്നും വ്യത്യസ്തമാണ്. ഭൗതികമായ ബദ്ധജീവിതത്തിൽ ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരത്തിൽ നിന്നും വ്യത്യസ്തമാണ്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ശരീരം എന്ന് പറയുമ്പോൾ തന്നെ, ശരീരം എന്ന് പറയുമ്പോൾ അതിൽ തന്നെ നമുക്കറിയാം ജനറൽ ആയിട്ട് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്: ആത്മാവ്, സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം. ഈ സ്ഥൂല ശരീരമാണ് നമ്മൾ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള സ്ഥൂല ശരീരം. സൂക്ഷ്മ ശരീരം നമുക്കറിയാം മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഈ സൂക്ഷ്മ ശരീരം. അപ്പൊ എന്താണ്, ഇത് ആത്മാവിൽ നിന്ന് വ്യത്യസ്തമാണ്. ഏത്? ഈ സൂക്ഷ്മ ശരീരമായാലും സ്ഥൂല ശരീരമാണെങ്കിലും ആത്മാവിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പൊ എന്താണ്, അതേപോലെ തന്നെ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ തന്നെ ഇതിൽ നിന്ന് എൻ്ററിൽ ഡിഫറെന്റ് ആണ്. കാരണം ഇതൊക്കെ ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. ഏത്? സ്ഥൂലമായാലും സൂക്ഷ്മമായാലും ഒക്കെ ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഭഗവാനെ നമ്മളെ പോലെ കരുതാൻ പറ്റില്ല എന്നാ പറയുന്നത്. പരംപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. ഭഗവാൻ ആത്മീയതയാണ്, അതീന്ദ്രിയമാണ്. അപ്പൊ അവിടെ ഭഗവാന്റെ ശരീരവും ഭഗവാന്റെ മനസ്സും ഭഗവാന്റെ ആത്മാവും ഭഗവാന്റെ ശരീരവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. നമ്മ പറയുമ്പോൾ നമ്മുടെ ആത്മാവ് വേറെ മനസ്സ് വേറെ എന്ന് പറയും. ഭഗവാനെ സംബന്ധിച്ച് ആത്മാവായാലും ശരീരമായാലും മനസ്സായാലും ഒന്ന് തന്നെയാണ്. അവിടുത്തെ മനസ്സും ശരീരവും അവിടുന്ന് തന്നെയാണ്, ഒന്നാണ്, അവിടുന്ന് പരിപൂർണനാണ്. അപ്പൊ ഭഗവാന്റെ ശരീരവും മനസ്സും ഒന്ന് തന്നെയാണ്, അത് പരിപൂർണമാണ് എന്ന് പറയുന്നത്. ഭഗവാൻ അരൂപനല്ല. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേർഡ്. അദ്ദേഹത്തിന് തൻ്റെ അതീന്ദ്രിയ രൂപമുണ്ട്, നമ്മളെ രൂപത്തിനെ പോലെയല്ല. എന്ന് ഉദ്ദേശിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തില് രക്തമുണ്ട്, അതേപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഭഗവാന്റെ ശരീരത്തിൽ അത് ഉണ്ടാവില്ല എന്ന് മാത്രം, നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമാണ് ഭഗവാന്റെ ശരീരം എന്നാ പറയുന്നത്. ഈ രൂപം പ്രാപഞ്ചിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. അത് പ്രാപഞ്ചികം വരുമ്പോ നമുക്കറിയാം, അത് പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും നിർമ്മിച്ചിട്ട് പ്രകൃതിയുടെ ശക്തി കൊണ്ടാണ്, പഞ്ചഭൂത നിർമ്മിതമായിരിക്കും, അല്ലെ? അതാണ് പറഞ്ഞത്. അതുകൊണ്ടല്ല, അങ്ങനെയല്ല ഭഗവാന്റെ ശരീരം. ഈ ലോകത്തിലെ ജീവസക്കൾ രൂപം ഭൗതിക പ്രകൃതിയാൽ രൂപവൽക്കപ്പെട്ടിട്ടുള്ളതാണ്, അല്ലെ? ഈ പ്രപഞ്ചത്തിൽ ഏതൊരു വസ്തു എടുത്തു കഴിഞ്ഞാലും അത് ഭൗതിക പ്രകൃതിയുടെ ശക്തി കൊണ്ട് നിർമ്മിച്ചപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ ഭഗവാൻ അതല്ല, ഭഗവാൻ അതിന്റെ മുകളിലാണ്.
അതാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഭഗവാൻ തന്നെയാണ് ഭൗതിക പ്രകൃതിയെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഭഗവാന്റെ ഇന്ദ്രിയാതീതമായ ശരീരം സിരകൾ പോലെയുള്ള യാതൊന്നും ഇല്ലാത്തതാണ്. അപ്പൊ എന്താണ് ഇന്ദ്രിയാതീത ശരീരത്തിന് നമ്മളെ പോലുള്ള മറ്റുള്ള ഉള്ളിലുള്ള മറ്റുള്ള ഒരു കാര്യങ്ങളും ഭഗവാന്റെ ശരീരത്തിൽ ഉണ്ടാവില്ല. കാരണം ഇതൊക്കെ ഭൗതിക പ്രകൃതിക്ക് വേണ്ടി ഉള്ളതാണ്. ഭഗവാൻ ഭൗതിക പ്രകൃതിയിലുള്ള വ്യക്തിയല്ല. അത് കാരണം കൊണ്ട് നമ്മളെ പോലെയുള്ള ഇന്ദ്രിയങ്ങളോ നമ്മളെ പോലുള്ള ശരീരങ്ങളോ നമ്മളെ ശരീരത്തിനുള്ളിലുള്ള മറ്റുള്ള വസ്തുക്കളെ പോലെ ഭഗവാന്റെ ശരീരത്തിൽ ഉണ്ടാവില്ല. നമ്മുടേത് പോലെ ഭഗവാൻ പ്രകൃതി നിയമത്തിനനുസൃതമായ ഒരു ശരീരം സ്വീകരിക്കുന്നതുമില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും ഭഗവാൻ ഇറങ്ങി വന്ന് ഭൗതിക ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭഗവാൻ ജനിച്ചു. അപ്പൊ ജനിച്ചു എന്ന് പറയുമ്പോ എന്താണ്, ഭഗവാന് അതേപോലെ തന്നെ ശരീരം ഇല്ലേ? ഇല്ല. അതാണ് പ്രത്യേകത. ഭൗതിക ലോകത്തിൽ ഭഗവാൻ വന്നാലും ഭഗവാന്റെ ശരീരം ആത്മീയ ശരീരം തന്നെയായിരിക്കും. അത് തന്നെ ഭഗവാന്റെ ലീലകളാണ് പലതും നമുക്ക് കാണാൻ പറ്റത്തിലൊക്കെ. ഭൗതിക ബദ്ധ ജീവിതത്തിൽ ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും വ്യത്യസ്തമാണ്. കാരണം നമ്മളെ ഭൗതിക ലോകത്തിൽ ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ എന്താണ്, നമ്മുടേതായ ശരീരമായാലും ആത്മാവാണെങ്കിലും മനസ്സാണെങ്കിലും ഇതൊക്കെ തമ്മിൽ വ്യത്യാസമുണ്ട്. മനസ്സ് വേറെ, ശരീരം വേറെ, ആത്മാവ് വേറെ. പക്ഷെ ഭഗവാനെ സംബന്ധിച്ചതെല്ലാതും ഒന്ന് തന്നെയാണ്. പരംപുരുഷനെ സംബന്ധിച്ചുള്ള ആത്മാവ് ശരീരം ഇതിപ്പോ നാം പറഞ്ഞ പോയിന്റ് തന്നെയാണ്. ബ്രഹ്മസംഹിതയിൽ ഭഗവാന്റെ ശാശ്വത രൂപം, അപ്പൊ ബ്രഹ്മസംഹിതയില് ക്ലിയർ ആയിട്ട് ഒന്നും കൂടെ അത് ക്ലാരിറ്റി പോലെ പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്താണ് ഭഗവാന്റെ രൂപത്തെ പറഞ്ഞ സത്ത് ചിത്ത് ആനന്ദം, ഇതാണ് ഭഗവാൻ. അതായത് അനുസരത, അനാദികാലം നിലനിൽക്കുന്നത്, അതാണ് ഭഗവാൻ സത്ത്. പിന്നെ എന്താണ് അത് സച്ചിദാനന്ദം. അപ്പൊ സത്ത് പൂർണ്ണ ജ്ഞാനം, ചിത്ത് നിറഞ്ഞ ജ്ഞാനം, പിന്നെ പൂർണ്ണമായ ആനന്ദം അല്ലെങ്കിൽ ആ സത്യം. ആ സത്യത്തിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. അപ്പൊ എന്താണ് അനുസരത, പൂർണ്ണജ്ഞാനം, പൂർണ്ണമായ ആനന്ദം, ഇതാണ് സത്ത് ചിത്ത് ആനന്ദം, ഇതാണ് ഭഗവാൻ. ഇതിനെ പ്രതിനിധീകരിക്കുന്നതാണ് ഭഗവാൻ എന്ന് പറയാണ്. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരം നമ്മുടെ നിന്ന് തികച്ചും വ്യത്യസ്തമാണെന്ന് വൈദിക സാഹിത്യങ്ങൾ പ്രസ്താവിക്കുന്നു. അപ്പൊ ഒന്നും കൂടെ പറയണ, എല്ലാ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാതും നമ്മുടെ ശരീരം പോലെയല്ല ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാകുന്നു. ചിലപ്പോൾ രൂപരഹിതൻ എന്ന് വർണ്ണിക്കപ്പെടുന്നു. രൂപരഹിതൻ എന്നതിന്റെ അർത്ഥം അവിടത്തേക്ക് നമ്മുടേതിൽ പോലുള്ള ശരീരം ഇല്ലെന്നതാണ്. അതായത് രൂപരഹിതൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ രൂപം തന്നെ നമ്മള് ഒരു 10 വർഷത്തെ രൂപമല്ല നമ്മളൊരു അടുത്ത 10 വർഷത്തിൽ വരുന്നത്, അല്ലെ? നമ്മളൊരു 30 വർഷം മുന്നുണ്ടായിരുന്ന രൂപമല്ല ഇപ്പോഴത്തെ രൂപം. നമ്മളെ രൂപം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് അപ്പൊ എന്നാലും നമുക്ക് എന്താ പറയുക, ഒരു മനുഷ്യ രൂപം ഉണ്ടെന്ന് നമുക്ക് പറയാം. ഭഗവാന്റെ രൂപത്തെ നമുക്ക് ഒന്നിനും പറയാൻ പറ്റില്ല. അതാണ് ഇതിൽ പറഞ്ഞത്, ഭഗവാൻ ശരീരം ഇല്ലാത്തവനാണ്. ഭഗവാന് മനുഷ്യ ശരീരം ഉണ്ടാവും, മറ്റുള്ള ഏത് ശരീരത്തിലേക്കും ഭഗവാന് മാറാനും താഴാനും ഒക്കെ കഴിയും. അപ്പൊ ഭഗവാൻ എന്നാലും ഒരു രൂപമുണ്ട്. ബ്രഹ്മസംഹിതയിൽ തന്റെ ഏത് ശരീരഭാഗം കൊണ്ട് അദ്ദേഹത്തിന് ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഇതൊന്നും കൂടെ പറയണാണ്. ഭഗവാൻ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ, അല്ലെ? പക്ഷെ എന്താണ് ഭഗവാന് കണ്ണുകൊണ്ട് കഴിക്കാൻ പറ്റും. അതായത് നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഭഗവാന്റെ അതീന്ദ്രിയ അവസ്ഥ എന്ന് പറഞ്ഞു. ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തേക്ക് പോകുമ്പോൾ നമ്മളെ ഭൗതിക നിയമങ്ങളൊന്നും അവിടെ നടപ്പിലാകില്ല. അവിടെ ആത്മീയമായിട്ടുള്ള നിയമങ്ങൾ തന്നെയാണ്. ഇപ്പൊ നമ്മൾ സയൻസിലെ രണ്ട് സയൻസ് പറയാം നമുക്ക്. ഒന്ന് ഏറ്റവും ചെറിയ ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറയും. അതിൽ വരുമ്പോൾ ഒരിക്കലും ഇവിടുത്തെ ഫിസിക്കൽ ഇപ്പോഴത്തെ വേൾഡിലുള്ള നമ്മുടെ ചുറ്റുപാടുള്ള ആ നിയമം അവിടെ പ്രാക്ടിക്കൽ അല്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ഭഗവാന്റെ നിയമങ്ങള് നമുക്കറിയില്ല. അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഏത് കർമ്മങ്ങളും ചെയ്യാൻ സാധിക്കും എന്നാ പറയുന്നത്. അദ്ദേഹത്തിന് കൈകൊണ്ട് നടക്കുക, കാലുകൊണ്ട് വസ്തുക്കൾ സ്വീകരിക്കുക, കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കുക മുതലായ കാര്യങ്ങൾ കഴിയുമെന്നതാണ്. അപ്പൊ നമ്മുടെ ഭാഷയിൽ നമുക്ക് പറഞ്ഞു തരാണ് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഏത് കർമ്മങ്ങളും ഏത് ഇന്ദ്രിയങ്ങൾ കൊണ്ടും ഉപയോഗിക്കാം. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയം എന്ന് പറയുമ്പോ അങ്ങനത്തെ ഇന്ദ്രിയങ്ങളാണ്. അതാണ് ഭഗവാന്റെ ആത്മാവാണ് ശരീരം എന്ന് പറയുന്നത്. ശ്രുതി മന്ത്രങ്ങളിൽ പറയുന്നത് നമ്മുടേത് പോലെ കയ്യും കാലും ഇല്ലെങ്കിലും അവരെക്കാൾ വേഗത്തിൽ ഓടാനും അർപ്പിക്കുന്ന വസ്തു സ്വീകരിക്കാനും പറ്റുന്നു. ഇപ്പൊ നമ്മൾ ജനറലായിട്ട് നമ്മൾ യുക്തിക്കൊന്നും മനസ്സിലാവാത്തതാണ്, അല്ലെ? ഭഗവാൻ തൂണിൽ നിന്ന് വന്ന് തുരുമ്പിൽ നിന്ന് വന്ന് പ്രഹ്ലാദ് പറഞ്ഞപ്പോ തൂണിൽ നിന്ന് വരുന്നു. അതുപോലെ തന്നെ തുരുമ്പിൽ നിന്ന് അല്ലെങ്കിൽ തൂണിൽ നിന്ന് വരാൻ പറഞ്ഞപ്പോ പ്രഹ്ലാദ് പറഞ്ഞപ്പോ വരുന്നത്, അല്ലെ? അല്ലെങ്കിൽ നമ്മളെ രീതിയിൽ നമ്മൾ കൊടുക്കണ നിവേദ്യം സമർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വീകരിക്കുന്നുണ്ടെന്ന് പറയും, അല്ലെ?
അപ്പൊ അതാണ് പറഞ്ഞത്, ഭഗവാൻ എങ്ങനെ സ്വീകരിക്കണമെന്നോ ഇതൊന്നും നമുക്ക് അറിയില്ല. കാരണം നമ്മൾ ജനറലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ജനറലായിട്ട് പറയുമ്പോൾ നമുക്ക് ചുറ്റും കുറെ ബാക്ടീരിയകളുണ്ട്. ആ ബാക്ടീരിയകൾക്ക് നമ്മൾ എങ്ങനെയുണ്ട്, നമ്മുടെ ജീവിതം എന്താണെന്ന് അറിയില്ല. അവരുടെ ചിന്താശക്തി അത്രേ ഉള്ളൂ, അവരും എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമ്മളെ കാര്യങ്ങൾ നമ്മൾ ചിന്തി, നമുക്കത് ഗ്രഹിക്കാനുള്ള ശക്തി ഇല്ല. അതാണ് കുഴപ്പം, നമുക്ക് ഗ്രഹിക്കാനുള്ള ശക്തി ഇല്ല. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രീതിയിൽ അതിന് ഉദാഹരണം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞിട്ടൊന്നും അറിയില്ല, ഒരു ആനനെ കണ്ടെന്ന് വെച്ച് ചെയ്യാം. അപ്പൊ എന്താണ്, കണ്ണില്ലാത്തവരെന്താണ് ആനയുടെ കാലുമ പിടിച്ചു കഴിഞ്ഞാൽ ഒരു തൂണ് പോലെ തോന്നും. ഒരു കണ്ണുള്ളവൻ അറിയാം അല്ലെ അത് ആനയാണ്. ഇതുപോലെയാണ് നമ്മളെ അവസ്ഥ. നമ്മളെ നിയമങ്ങൾ, നമ്മളെ പരിമിതികൾക്ക് വെച്ചിട്ടാണ് നമ്മൾ വസ്തുക്കൾ മനസ്സിലാക്കുന്നത്. ഇതിന്റെ പരിമിതിക്ക് അപ്പുറത്തേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാലേ മാത്രമേ നമുക്ക് ആ സത്യം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇതാണ് അതിന്റെ ചുരുക്കം. അധികാരികളെ ആചാര്യന്മാർ ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാ വിഗ്രഹങ്ങൾ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്നും വ്യത്യസ്തമല്ല. ആചാര്യന്മാരാൽ ആയിരിക്കും പ്രതിഷ്ഠിച്ച പറ്റി കഴിഞ്ഞ വ്യത്യാസമുണ്ട്. ആചാര്യന്മാർ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ അവരെന്താണ്, അത് ഭഗവാന്റെ യഥാർത്ഥ രൂപം തന്നെയാണ് എന്ന് പറഞ്ഞു. അതിൽ കൂടെ ഭഗവാൻ എല്ലാ ഭക്തന്മാരുടെ എല്ലാ കാര്യങ്ങളും ഗ്രഹിക്കും. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. നമ്മൾ അതിന് ഉദാഹരണം പഠിച്ചിട്ടുള്ളത് ഏതാ, ഓർമ്മയുണ്ടായിരിക്കും? എന്താ പറഞ്ഞേ? അതായത് ആധികാരികമായ ആചാര്യന്മാർ ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാ വിഗ്രഹങ്ങൾ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോഴെന്താണ്, അതേപോലെ തന്നെ ഉദാഹരണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് നമ്മൾ കൊടുക്കുന്നത്, നമ്മള് ഭഗവാനെ സമർപ്പിക്കുന്ന കാര്യങ്ങൾ, പത്രം പുഷ്പം ഫലം തോ എന്നുള്ളതാണോ പ്രഭു? അതെ, അതല്ല, നമ്മള് പോസ്റ്റ് ഓഫീസിന്റെ കഥ ഓർമ്മയില്ലേ? പോസ്റ്റ് ഓഫീസ് അല്ലെ, ഒരു അംഗീകൃത രൂപം ഭഗവാൻ അല്ലെ, അത് തന്നെയാണ് പറയുന്നത്. അപ്പൊ അത് ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമല്ല. അപ്പൊ നമ്മള് ആ രൂപത്തിൽ കൂടെയാണ് നമ്മൾ എന്താണ് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യണത്. അപ്പൊ അതാണ് പറഞ്ഞത്. പോസ്റ്റ് ഓഫീസ് പലതരം ബോക്സ് ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് നമ്മൾ ലെറ്റർ ഇട്ട് കഴിഞ്ഞാൽ എത്തൂല. പോസ്റ്റ് ഓഫീസുകളുണ്ട്. ആ പോസ്റ്റ് ഓഫീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകൃതമാണ് അല്ലെ. അപ്പൊ അവിടെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, അതിൽ ത്രൂ നമ്മൾ പോസ്റ്റ് ചെയ്യും. എന്നത് പറഞ്ഞ പോലെയാണ് ഭഗവാന്റെ രൂപങ്ങൾ, ഭഗവാന്റെ വിഗ്രഹങ്ങൾ, ആചാര്യന്മാർ പ്രതിഷ്ഠിക്കപ്പെട്ട രൂപങ്ങൾ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ക്ഷേത്രങ്ങൾക്കായി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് തന്നെ. അദ്ദേഹത്തിന്റെ ആദ്യമ രൂപം ശ്രീകൃഷ്ണന്റേതാണ്. ഭഗവാന്റെ രൂപത്തെ പറ്റി ക്ലിയർ കട്ട് പറയാണ്. ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞത് അത് ശ്രീകൃഷ്ണന്റെ രൂപം തന്നെയാണ്. പക്ഷെ ശ്രീകൃഷ്ണന്റെ രൂപമാണെങ്കിലും അത് നമ്മുടെ പോലെയല്ല. നമ്മുടെ ശരീരം എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ണുകൊണ്ട് മാത്രം കാണാൻ കഴിയുള്ളൂ അല്ലേ. ഭഗവാൻ അങ്ങനെയല്ല. അതാണോ പ്രഭു? അതെ അതെ അതെ. അതായത് എല്ലാ ഇന്ദ്രിയം, ഭഗവാന്റെ ഒരു ഇന്ദ്രിയത്തിന് പല ഇന്ദ്രിയങ്ങളുടെ കാര്യം ചെയ്യാൻ കഴിയും. ഹരേ. അതേപോലെ തന്നെ പറയുന്നത്, ശ്രീകൃഷ്ണൻ, ബലദേവൻ, ശ്രീരാമൻ, നരസിംഹം, വരാഹം എന്നിങ്ങനെ അസംഖ്യ രൂപങ്ങളിൽ അവിടെ നിന്ന് വിസ്തരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, വിസ്തരണം. ഭഗവാൻ വിസ്തരിക്കാണ് ഒന്നിൽ നിന്ന് അടുത്തിലേക്ക്. നമ്മ അത് പഠിച്ചിട്ടുണ്ട് അല്ലെ. ഭഗവാന്റെ അവതാരങ്ങളെ പറ്റി, ലീലാവതാരം, ഗുണാവതാരങ്ങള്, അങ്ങനെ പല അവതാരങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അവതാരങ്ങളായിട്ട് അത് അവതരിക്കാണ് ഭഗവാൻ. പലതരത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട് എന്നാ പറയുന്നത്. അസംഖ്യ രൂപങ്ങളിൽ അവിടെ നിന്ന് വിസ്തരിക്കുന്നു എന്നാ പറയുന്നത്. ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹം അദ്ദേഹത്തിന്റെ വിപുലീകൃതമായ രൂപമാണ്. അപ്പൊ ക്ഷേത്രങ്ങളിൽ നമ്മൾ അതിന്റെ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന്, ക്ഷേത്രങ്ങളിൽ ആരാധിക്കുന്നത് ഭഗവാന്റെ ആ രൂപത്തെ തന്നെയാണ്. ഇപ്പൊ നമ്മ പറഞ്ഞ എന്താ പറയുക, തപാൽ പെട്ടീനെ പോലെ പൂജാ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിലൂടെ ഒരുവന് തൽക്ഷണം ഭഗവാനെ സമീപിക്കാൻ കഴിയുന്നു. കാരണം എന്താണ്, നമ്മളറിയാം, നമ്മളിപ്പോ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും വിഗ്രഹാരാധനയും നമ്മളൊരു പാർട്ടാണ് അല്ലെ. വിഗ്രഹാരാധിക്കും. പക്ഷെ നമ്മളെ വീട്ടില് പൂജാ റൂമുണ്ട്, പൂജാ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലെ. ഇതൊക്കെ എന്തിനാണ്, നമ്മളിൽ ഭഗവാനിലേക്ക് വളരെ പെട്ടെന്ന് നമ്മളെ അടുപ്പിക്കുന്ന പറയുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. ഈശവാസി ഉപനിഷത്തോ ശ്രുതി മന്ത്രങ്ങളോ അറിയാത്ത മൂഢന്മാർ ശുദ്ധഭക്തന്മാർ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങളെ ഭൗതിക മൂല്യങ്ങൾ കൊണ്ടുള്ളതായി കണക്കാക്കുന്നു. കാരണം ഇത് അറിയാത്തവരാണ് പ്രശ്നക്കാര്. അത് ഞാൻ ഇന്നലെ ഒരു ഇതിൽ പറഞ്ഞു. നമ്മളിപ്പോ കയ്യിലൊരു മൊബൈൽ ഉണ്ട്. ആ മൊബൈല് ശരിക്കും എന്താണ്, നമുക്കറിയാതിന്റെ മൊബൈൽ യൂസേജ്. ഈ മൊബൈലിൽ തന്നെ ഒന്നും അറിയാത്ത, ഇതിനെപ്പറ്റി ബന്ധമില്ലാത്ത ഒരാൾക്കാർ കൊണ്ടു കൊടുത്താലോ അവരെന്താണ്, അവർക്ക് അറിയാത്ത കാരണം കൊണ്ട് അവരുടെ രീതിയിൽ ഉപയോഗിക്കും അല്ലെ. ചിലപ്പോ അവര് എന്താണ് പൊട്ടിക്കാനാ
ഒരു കഷ്ണം എന്തുപോലെ ഉപയോഗിക്കുള്ളൂ. എന്തെങ്കിലും പൊട്ടിക്കാൻ വേണ്ടി മൊബൈൽ എടുത്ത് ഉപയോഗിക്കും. എന്നിട്ട് പറഞ്ഞ പോലെ അത് അറിയാത്ത വ്യക്തികൾ എന്താണ് പൂജാ വിഗ്രഹങ്ങളെ ഭൗതികമായ മൂലകങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണെന്ന് കണക്കാക്കുന്നു. അവർക്കറിയില്ല അതിനെപ്പറ്റി. അതാണ് അവരുടെ കുഴപ്പം. താൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുക മൂലം തന്നെ നിന്ദിക്കുന്ന ആത്മജ്ഞാനികളായ ജനങ്ങളുടെ പതിതാവസ്ഥയെക്കുറിച്ച് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. അത് നമുക്കറിയാം, അവര് മൂഢന്മാരാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. കാരണം എന്നെ ഒരു സാധാരണ മനുഷ്യനെ പോലെ കാണുന്നവർ, അതായത് ഞാൻ സാധാരണ മനുഷ്യനല്ല എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്നിട്ടും ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനെ പോലെ കാണുന്നവൻ അവരെന്താണ്, അവരെ പറ്റി ഭഗവാന് ഖേദമാണ് പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അവര് മൂഢന്മാരാണ് എന്ന് പറയാണ്. ഭഗവാനായുള്ള ബന്ധം വിസ്മരിച്ചിരിക്കുന്നത് മാത്രമാണ് ജീവവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്കുള്ള കാരണം. നമ്മൾ ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്ന കാരണം പറയാണ്, ഭഗവാനായിട്ടുള്ള ബന്ധം നമ്മൾ വിസ്മരിച്ചു. ആ വിസ്മരിച്ചത് കൊണ്ടാണ്. കാരണം എന്താണ്, ഭഗവാന്റെ അംശമാണ് നമ്മൾ, ജീവാത്മാ അല്ലെ, അത് മമ വംശ ജീവലോ, ഭഗവാന്റെ അംശമാണ് നമ്മൾ. ആ ബന്ധം നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് നമ്മൾ വീട്ടുകാരെ പറ്റി മറന്നുപോയ അവസ്ഥ വരും. നമ്മളെ വീട് എന്ന് പറയുന്നത് ഭഗവാന്റെ ധാമാണ്. ഭഗവാന്റെ അംശം നമ്മളാണെങ്കിൽ ഭഗവാന്റെ എരുത്ത് തന്നെ നമ്മൾ എത്തണം. അതാണ് പറഞ്ഞത്. അപ്പൊ അത് മറന്നുപോയ അവസ്ഥ കാരണം കൊണ്ടാണ് നമ്മൾ ഈ ബദ്ധാവസ്ഥ, ഈ ഭൗതിക ലോകത്തില് നമ്മളെ എല്ലാ ക്ലേശങ്ങളും നമ്മൾ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞത്. അപ്പൊ ഒരിക്കലും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഭഗവാനെ മറക്കാൻ പാടില്ല എന്നതാണ് പറയുന്നത്. ഈ മന്ത്രത്തിൽ പല വേദമന്ത്രങ്ങളിലും അനാദികാലം മുതൽക്ക് തന്നെ അദ്ദേഹം ജീവസത്തകൾക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നെന്ന് പ്രസ്താവിക്കുന്നു. അപ്പൊ ഇവിടെയും ഈ മന്ത്രത്തിന്റെ ലാസ്റ്റ് പറയുന്നതും ഇത് തന്നെയാണ് അല്ലെ, എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ ഭഗവാൻ ചെയ്തു തരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ മന്ത്രത്തിലും അത് തന്നെയാണ് ശരിക്കും പറയുന്നത് അല്ലെ. ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത് എല്ലാവർക്കും വേണ്ടിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഓരോരുത്തർക്ക് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് അർഹതായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക എന്ന് മാത്രം നമ്മൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതാണ് പറഞ്ഞ ഭഗവാൻ എല്ലാതും ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലെ. നമുക്കറിയാം, ജലം വെക്കണം, ബേസിക് ആയിട്ടുള്ള എല്ലാതും നമുക്ക് അവൈലബിൾ ആണ്. അതാണ് പറഞ്ഞ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഭഗവാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. സാധാരണ നിലയിൽ ജീവസത്തയ്ക്ക് ഭഗവാനിൽ നിന്ന് എന്ത് പദവി നേടണമെന്നോ എന്ത് പദവിക്ക് പ്രവർത്തിക്കണമെന്നോ അറിയില്ല. ഇപ്പൊ സാധാരണ രീതിയിൽ നമ്മളെ പോലുള്ള ജീവാത്മാക്കളെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ല, നമുക്ക് അജ്ഞതയാണ്. നമുക്ക് എന്ത് വേണമെന്നോ എന്ത് വേണ്ടാന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതോ എന്ന് നമുക്കറിയില്ല. എന്നാൽ ജീവസത്ത തന്റെ സ്വരൂപാവസ്ഥയെക്കുറിച്ച് അറിവുള്ളവനായിരിക്കുന്നതോടെ ഭഗവാന്റെ പ്രേമഭരിത സേവനം അർപ്പിക്കുന്നതായി അവിടുത്തെ അതീന്ദ്ര സഹചര്യയെ തന്നെ സ്വീകരിക്കണമെന്നായിരിക്കും ആവശ്യപ്പെടുന്നത്. ഇപ്പൊ എന്താണ്, ശരിക്കും അത് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി ശരിക്കും ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി എന്താണ്, ആ വ്യക്തി ഭഗവാന്റെ സേവനം മാത്രം, പ്രേമം മാത്രം ആഗ്രഹിക്കും. അതിനു വേണ്ടി എന്നെ സ്വീകരിക്കണമെന്ന് മാത്രമായിരിക്കും പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. കാരണം എന്താണ്, ശരിക്കും വേറൊന്നുമല്ല, ആ ആത്മീയ ആനന്ദത്തിന് വേണ്ടി മാത്രം പരിശ്രമിക്കുന്നവരായിരിക്കും ഭക്തന്മാർ അല്ലെങ്കിൽ ഭഗവാനെ അറിഞ്ഞ വ്യക്തികൾ. ബാഹ്യശക്തി ഒരു താൽക്കാലിക വശ്യതയിൽ മനം മയങ്ങുമ്പോൾ ഭഗവാനിലേക്ക് മടങ്ങിച്ചെല്ലുക എന്ന യഥാർത്ഥ ലക്ഷ്യം വിസ്മരിക്കുന്നെന്ന് ശ്രീമദ് ഭാഗവതത്തിലും പ്രസ്താവിച്ചിരിക്കുന്നു. നമ്മളെ ബാഹ്യലോകം, കാരണം ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അത് ഏതാ ശ്ലോകത് എന്താ പറയുന്ന, ഇതില് ദേവിഹേഷി ഗുണമയ മമമായ ദുരതയ. കാരണം അത്രയും വളരെ ബുദ്ധിമുട്ടാണ് ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് കടക്കുന്നത്. കാരണം അത്രയും വശ്യതയാണ്. എപ്പോഴും ഭൗതിക ലോകം നമ്മളെപ്പോഴും പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുക എന്നാ പറയണത്. അപ്പൊ അങ്ങനെ അത് കാരണം കൊണ്ട് നമ്മൾ എന്താണ്, ഭഗവാനിലേക്ക് മടങ്ങിച്ചെല്ലുക എന്ന യഥാർത്ഥ ലക്ഷ്യം വിസ്മരിക്കുന്നു. കാരണം അതിന്റെ ഒരു കഥ നാം പറഞ്ഞിട്ടുണ്ട്. കാരണം ആരെയാണ് ഓർമ്മയുണ്ട് ആ കഥ പറഞ്ഞത്? അത്തരം വശ്യതാണ് നമ്മളെ മായ എന്ന് പറഞ്ഞത്. ഒരു കഥ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ദ്രന്റെ. ഓർമ്മയുണ്ട് അത്? പന്നി ആയിട്ടല്ലേ? അതെ തന്നെ പന്നിയായിട്ടുള്ളത് കഥ, ഹരേഷൻ. അപ്പൊ അതാണ് പറഞ്ഞത്, അത്രയും വശ്യമായിട്ടുള്ളതാണ് ഭാഷയുടെ താൽക്കാലിക വശ്യതയിൽ മയങ്ങുന്നവർ ഭഗവാനിലേക്ക് മടങ്ങി ചെല്ലുക എന്ന യഥാർത്ഥ ലക്ഷ്യം വിസ്മരിക്കുന്നു എന്ന് പറയുന്നത്. ജീവസത്തയുടെ ആഗ്രഹത്തിനെ കുറിച്ച് അവിടുത്തെ പ്രതിഫലം നൽകുന്നു.
ജീവന് നരകത്തിൽ പതിക്കണമെന്നുണ്ടെങ്കിൽ തടസ്സപ്പെടാതെ അത് അനുവദിക്കുന്നു. ഇതിന് അനുയോജ്യ പദമാണ് ഈശോവാസിലെ യഥാതപ്യത എന്ന പദം. അതെന്താണ്? നമ്മളെ ആഗ്രഹം എന്താണ്? നമുക്ക് നാരകീയമായിട്ടുള്ള ജീവിതമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്കത് ലഭിക്കും. നമുക്ക് അതിന് പറയാം, നമ്മൾ നായായിട്ട് ജനിക്കണം എന്ന് ആഗ്രഹിച്ച് നായായിട്ട് ജനിക്കും. നമുക്ക് ദേവനായിട്ട് ജനിക്കണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ദേവനായിട്ട് നമ്മൾ ജനിക്കും. അപ്പൊ എല്ലാതും നമ്മുടെ ആഗ്രഹവും നമ്മുടെ കർമ്മബലങ്ങൾ. ഈ കർമ്മബലം നമ്മുടെ ആഗ്രഹമായിട്ട് ബന്ധപ്പെട്ട് എടുക്കുകയാണ് ശരിക്കും. അതാണ് നമ്മളെ ആഗ്രഹം എന്ന് പറഞ്ഞത്. ആഗ്രഹത്തിനനുസരിച്ചാണ് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യാം, അല്ലേ? അപ്പൊ എന്താണ്? അതിലേക്ക് നമ്മൾ കൂടുതൽ അടുപ്പിച്ച് ഇപ്പൊ നമ്മള് ദൈവികമായിട്ടുള്ള ചിന്ത വരുമ്പോൾ എന്താണ്? നമ്മൾ അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യും, അല്ലെ? ജനറൽ ആയിട്ട് പറയുമ്പോൾ നാമജപം ചെയ്യണം, ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. ഇതൊക്കെ എന്താണ്? അത് നമ്മളെ ആഗ്രഹമാണ്, അല്ലെ? അപ്പൊ അതിനനുസരിച്ച് കർമ്മങ്ങൾ നമ്മൾ ചെയ്യും. അപ്പൊ എന്താണ്? നമ്മൾ അതിലേക്ക് കൂടുതൽ നമ്മൾ കടക്കും. തിരിച്ച് ചില വ്യക്തികൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യണം. അവന്റെ ആഗ്രഹങ്ങൾ അതാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ അവൻ അത് ചെയ്യും. അപ്പൊ അവൻ എന്താണ്? അതേപോലത്തുള്ള ജന്മങ്ങളിലേക്ക് അവൻ കടക്കും. ഇതൊക്കെ ഭഗവതി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്, അല്ലെ? എന്താണ്? പന്നി അവൻ ആഗ്രഹിക്കുന്ന വ്യക്തി പന്നി ആവണല്ല, അവന്റെ സ്വഭാവം അവന്റെ കർമ്മം അതേപോലെ ആവുമ്പോ ഈ മനുഷ്യ ജന്മത്തിനേൽ ഈസി ആയിട്ട് അങ്ങനത്തെ ജീവില് അതേ രീതിയിലുള്ള ആനന്ദം അനുഭവിക്കാൻ പറ്റും, അല്ലെ? പന്നിക്കെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ രീതിയിലുള്ള ആഗ്രഹം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പന്നിയായിട്ട് ജനിക്കും. കാരണം മനുഷ്യ ശരീരത്തിന് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. ഓരോ ജീവിക്ക് അതിന്റെ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ എന്താണ്? ഏതാണ് നമുക്ക് ആഗ്രഹം, ആയ ജീവിയായിട്ട് നമ്മൾ ജനനം എടുക്കും. ഇപ്പൊ ദൈവികമായിട്ടുള്ള ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും ആ ആഗ്രഹം നമ്മൾ നിലക്കുമ്പോൾ നമ്മൾ അതനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനത്തെ ജന്മങ്ങൾ നമുക്ക് ലഭിക്കും. അതാണ് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. ഈശ്വര പരിഭു എന്ന് വർണ്ണിക്കപ്പെടുന്നു ഒരാളും അദ്ദേഹത്തിന് സമനോ അദ്ദേഹത്തിന് ഉന്നതനോ അല്ല. നമ്മൾ ജനറൽ ആയിട്ട് കേൾക്കും, അല്ലെ? അഹം ബ്രഹ്മാസ്മി തത്തമസി എന്നൊക്കെ നമ്മൾ ജനറൽ ആയിട്ട് കേൾക്കും. അപ്പൊ എന്താണ്? ഞാൻ ബ്രഹ്മമാണ്, അത് സത്യമാണ് തന്നെയാണ്. കാരണം എന്താണ്? ഭഗവാന്റെ അംശമായത് കാരണം കൊണ്ട് ഞാൻ ഭഗവാൻ എന്ന് പറയാം. ഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണ്? ഭഗവാന്റെ ശക്തിയും നമ്മുടെ ശക്തിയും തുലനം തന്നെ ചെയ്യാൻ പറ്റില്ല. അത്രയാണ് ശക്തിമന്ത്. ഭഗവാന്റെ അംശമാണ്, അല്ല നമ്മുടെ അംശമല്ല ഭഗവാൻ. അപ്പൊ പാർഷ്യലായിട്ട് പറയുമ്പോൾ ശരിയാണ്, ഭഗവാന്റെ അംശം നമ്മൾ കാരണം കൊണ്ട് ഭഗവാനും നമ്മളും എന്തില്? ആ ഗുണത്തിൽ തുല്യമാണെന്ന് മാത്രം നമുക്ക് പറയാൻ കഴിയും. ജീവസത്തകൾ പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാക്ഷിക്കുന്ന യാചകരായി വർണ്ണിക്കപ്പെടുന്നു. അവർ അഭിലേഷിക്കുന്ന വസ്തുക്കൾ അദ്ദേഹം പ്രദാനം ചെയ്യുന്നു. അപ്പൊ നമ്മൾ എന്ന് പറഞ്ഞ ഭഗവാന്റെ അംശമായ കാരണം കൊണ്ട് നമ്മൾ എന്ത് കാര്യത്തിനും ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് പറയുന്നത്. അവർ അഭിലേഷിക്കുന്ന വസ്തുക്കൾ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ലഭിക്കും. അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പൊ കർമ്മം ചെയ്തതിനനുസരിച്ച് നമ്മൾ എന്താണ് ആഗ്രഹം അതിനനുസരിച്ച് കർമ്മം ചെയ്യും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് അതിന്റെ ഫലം കിട്ടും. അത് ഈ ജന്മത്തിലായാലും അടുത്ത ജന്മത്തിലായാലും നമ്മൾ ഏത് ജന്മത്തിലായാലും ആ ഫോർമുലയിൽ വ്യത്യാസമൊന്നുമില്ല. യാചകൻ തന്റെ ആത്മീയ ബോധത്തിലെത്തി സ്വരൂപാവസ്ഥയെ സാക്ഷാത്കരിക്കുന്നവരെ വിഷയസുഖങ്ങൾ യാചിക്കുന്നത് തുറന്നുകൊണ്ടേയിരിക്കും, സാക്ഷാത്കരിക്കുന്നത് വരെ. കാരണം എന്താണ്? സ്വരൂപാവസ്ഥ, നമ്മളെ മൂലസ്വരൂപത്തിലെ അവസ്ഥ എത്താത്തത് വരെയും, അല്ലെങ്കിൽ നമ്മൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാത്തത് വരെയും നമ്മൾ എന്താണ്? ഈ ഭൗതിക സുഖങ്ങളിൽ പിറകെ പോയിക്കൊണ്ടിരിക്കും. എന്ന് നമുക്കത് മനസ്സിലാവണം, അന്ന് നമ്മ ഈ ഭൗതിക അവസ്ഥ മാറ്റും. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ആ യാചന, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നേടാനുള്ള ആസക്തി, അത് നമ്മൾ അന്നത്തോട് സ്റ്റോപ്പ് ആവുമെന്ന് പറയാം. അതുകൊണ്ട് നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കണം കൂടി എന്ന് പറയണം. കാരണം എന്താണ്? അതിലാണ് പരിപൂർണ ആനന്ദം നിലനിൽക്കുന്നത്. ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണെന്ന് സ്ഥിരീകരിക്കുന്നതിന് ഈശോപനിഷത്തിൽ ശുദ്ധം, അഭാവതം എന്നീ പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. ഭഗവാൻ പരിശുദ്ധനാണ്. ഭഗവാനിൽ ഒരു മാലിന്യം വിടില്ല. കാരണം ഒക്കെ ഭഗവാന്റെ സൃഷ്ടിയിൽ വരുന്ന ഭൗതിക പ്രകൃതിയിലാണ് ഇതെല്ലാം. നമ്മളെല്ലാവരും അതിൽ വരുന്നു, ഭഗവാൻ അതിൽ വരുന്നില്ല. അതാണ് ഭഗവാൻ ഒന്നും കണക്ട് ചെയ്യില്ല എന്ന് പറയുന്നത്. അതിന് അപ്രവിധ വസ്തുക്കൾ അവിടുത്തെ സ്പർശനം മാത്രമേ തന്നെ പവിത്രമാകുന്നു. നമുക്ക് സൂര്യനോട് ചിന്തിക്കാം. സൂര്യൻ എന്താ ചെയ്യുക? ജനറൽ ആയിട്ട് പറയുമ്പോൾ സൂര്യൻ എല്ലാതും വലിച്ചെടുക്കും. പക്ഷെ സൂര്യൻ കേടായി പോണില്ല, അല്ലെ? സൂര്യൻ അതേപോലെ തന്നെ നിലനിൽക്കാം. എന്നതുപോലെയാണ് ഭഗവാൻ എല്ലാ പാപവസ്തുക്കളും വലിച്ചെടുത്താലും ഭഗവാൻ എപ്പോഴും പെർഫെക്റ്റ് തന്നെ ആയിരിക്കും. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഗംഗാ നദി ജനറൽ ആയിട്ട് പറയുമ്പോൾ പാപം, അല്ലെ? പാപം മാറാൻ വേണ്ടി ഗംഗയിൽ മുങ്ങെന്ന് പറയല്ലേ. അപ്പൊ ഗംഗയുടെ പാപം ആരെടുക്കുന്നത്? അതാണ് ഭഗവാന്റെ സ്പർശന മാത്രയിൽ തന്നെ എല്ലാ അപവിത്രമായിട്ടുള്ള എല്ലാ വസ്തുക്കളും പവിത്രമായി തീരുന്നു. അത് കാരണം കൊണ്ടാണ് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴോ, എന്ത് പ്രവർത്തിക്കുമ്പോഴോ, എന്ത് ഭക്ഷിക്കുമ്പോഴോ ഭഗവത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആദ്യം
അർപ്പിക്കുക എന്ന് പറയുന്നത്. കാരണം ഭഗവാന്റെ സ്പർശനയിൽ അത് മുഴുവനും പവിത്രമായി പോകും എന്നാ പറയുന്നത്. ഭഗവാൻ അപാര വിദഗ്ധൻ എന്ന് പറയാൻ കാരണം പാപത്തിന് അവിടുത്തെ സ്പർശിക്കാൻ പോലും സാധിക്കില്ല. ഇപ്പൊ ഇത് പറഞ്ഞല്ലേ, പാപത്തിന്റെ അപ്പുറമാണ്. പാപമല്ല പുണ്യമല്ല ഒന്നും ഭഗവാനെ സംബന്ധിച്ചല്ല. ഈ പാപവും പുണ്യവും ഒക്കെ എന്താണ്? ഈ ഭൗതിക ലോകത്തിലുള്ള കാര്യമാണ്. ഭൗതിക ലോകത്തിലുള്ളതല്ല ഭഗവാൻ. അതാണ് പറഞ്ഞ ഭഗവാന് പാപോ പുണ്യോ ഇതൊന്നും ഭഗവാനെ സ്പർശിക്കില്ല. തന്റെ അണുനാശക ശക്തിയാൽ സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കുന്നു, അല്ലെ? എന്നാണ് എല്ലാ വസ്തുക്കളും പരിശുദ്ധീകരിക്കുകയാണ് സൂര്യൻ. അതേപോലെ തന്നെ ഭൗതിക വസ്തു സൂര്യൻ എത്രമാത്രം ശക്തനാണെങ്കിൽ അപ്പൊ ഭൗതിക വസ്തുവായ സൂര്യൻ ഒരു ചെറിയ, അല്ലെ, അത്രേ ഉള്ളൂ. ഭഗവാനെ വെച്ച് നോക്കുമ്പോൾ സൂര്യന്റെ എന്ന് പറഞ്ഞ ഒന്നുമില്ല. അപ്പോ ഭഗവാൻ എന്തായിരിക്കും എന്ന് പോലും നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. കാരണം ഭഗവാന്റെ ശക്തിനെ പറ്റി വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ മന്ത്രത്തില് ശരിക്കും എന്താണ്? ഭഗവാന്റെ ശക്തി, ഭഗവാൻ എന്താണെന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരാണ്. ഇതാണ് ഭഗവാൻ, നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല. നമ്മളെ പോലെ ഒന്നും ഭഗവാനെ കമ്പയർ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു തരാണ് ഇതില്. ശരീരമില്ലാത്തവൻ എന്ന് പറയുമ്പോ നമ്മളെ പോലുള്ള ശരീരമില്ലാത്തവൻ എന്നാണ്, അങ്ങനെയാണ് നമ്മള് അർത്ഥമാക്കുന്നത്. നമ്മളെ പോലെ ശരീരമില്ലാത്തവൻ, അതിന്റെ അർത്ഥം ഭഗവാന് രൂപമില്ല എന്നല്ല, ഭഗവാന് രൂപമുണ്ട്. അതാണ് പറഞ്ഞ ഭഗവാന്റെ ആദിമ രൂപം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അല്ലെ? ശ്യാമസുന്ദര രൂപമാണ് ശരിക്കും ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത്. ആ രൂപത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടതെന്നും പറയുന്നതിന്റെ കാരണം അതിൽ നിന്നാണ്. ആ പൂർണ്ണമതം അതിൽ നിന്നാണ്. അത് നമുക്കറിയാം. ഏതാ ഭഗവതിയിലുള്ള വിശ്വരൂപത്തിൽ ഭഗവാൻ അത് കാണിച്ചു തരുന്നുണ്ട്. എല്ലാ ദേവദേവതകളും ഭഗവാനിൽ നിൽക്കുന്നത്, അല്ലെ? അപ്പൊ ആ ഭഗവാന്റെ രൂപം അതാണ്, എല്ലാതും ഭഗവാനിലാണ്. പക്ഷെ ഭഗവാൻ അതിലല്ല. അതാണ് വ്യത്യാസം. ഇപ്പൊ ഭഗവാന്റെ പിന്നെ ഇതിൽ വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ആത്മീയ രൂപം, ഭഗവാന്റെ ആത്മാവും ശരീരവും അതേപോലെ തന്നെ മനസ്സും ഒന്ന് തന്നെയാണ്. നമ്മൾ ഇതിനെങ്കിൽ ഇത് മൂന്നാണ്. മനസ്സ് വേറെ, ശരീരം വേറെ, ആത്മാവ് വേറെ. പക്ഷെ ഭഗവാനെ സംബന്ധിച്ച് ഇതും ഒന്നാണ്. അതാണ് ഭഗവാന് ഒരു ഇന്ദ്രിയം കൊണ്ട് പല ഇന്ദ്രിയങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നമുക്ക് കണ്ണുകൊണ്ട് കാണാതല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് അതൊക്കെ പറഞ്ഞു തരുന്നത്. എന്താണ്? നമ്മളെ പോലല്ല, നമ്മളെ ചിന്താഗതി, നമുക്ക് ഗ്രഹിക്കാനുള്ള ലെവലുണ്ട്. അതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ. അതിന് ഭഗവാൻ അചിന്ത്യം എന്ന് പറയുന്നത്. നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറത്താണ് ഭഗവാന്റെ ശക്തി എന്ന് നമുക്ക് പറഞ്ഞു തരുന്നത്. അത് നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞത്. നമ്മളിപ്പോ ചെറിയൊരു ജീവി, ആ ജീവി നമ്മളെന്താണെന്ന്, നമ്മളെ പ്രവർത്തനം എന്താണെന്ന് അവർക്ക് ചിന്തിക്കാനടക്കാൻ പറ്റില്ല. കാരണം അവർക്ക് അത്രയും ബുദ്ധിയുള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ളൂ, അല്ലെ? ഒരു ചെറിയ പക്ഷി എടുക്കുക, വേറെ എന്തെങ്കിലും എടുത്തോ, ജനറൽ ആയിട്ട് നമ്മൾ ബാക്ടീരിയ, വൈറസാ, ഏത് വേണമെങ്കിലും എടുത്തോ, അവർക്ക് അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. എല്ലാ ജീവജാലങ്ങൾക്കും ലിമിറ്റേഷൻസ് ഉണ്ട്. അതേപോലെ നമുക്കും ലിമിറ്റേഷൻസ്. വളരെ സിമ്പിൾ ഫോർമുലയാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ടാവും. ആ ലിമിറ്റേഷൻസ് ഇല്ലാത്ത ഒരവസ്ഥ, അതാണ് അതീന്ദ്രിയ അവസ്ഥയിലേക്ക് കടക്കുമ്പോൾ മാത്രമേ ഭഗവാൻ എന്താണ് നമുക്ക് മനസ്സിലാവുള്ളൂ എന്ന് പറയുന്ന കാരണം. പിന്നെ ഭഗവാന്റെ രൂപത്തെ വീണ്ടും ഒന്നും കൂടെ പറഞ്ഞ സത്യചിത്ത് ആനന്ദം, അതാണ് എന്ന് ബ്രഹ്മസംഹിതയിലും അത് തന്നെയാണ് പറഞ്ഞത്. അതിലാണ് പൂർണ്ണജ്ഞാനം, അനശ്വരത, പൂർണ്ണമായ ആനന്ദം. ഇതാണ് ഭഗവാൻ. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. കൃഷ്ണ. എടുത്തോട്ടെ 9ാമത്തെ. ക്ലിയർ അല്ലേ? ഇതിൽ സംശയം ഉണ്ടോ? ക്ലിയർ ആണല്ലേ? അടുത്ത 9ാമത്തെ മന്ത്രം പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 7ഉം 8ഉം ഭഗവാന്റെ ശക്തികളെ പറ്റിയാണ് പറയുന്നത്. ഭഗവാൻ എന്താണെന്നൊക്കെ പരിചയപ്പെടുത്താണ്. 9, 10, 11 ഈ 3 മന്ത്രങ്ങള് ശരിക്കും പറയുന്നത് വിദ്യ എന്നതിനെ പറ്റിയാണ് പറയുന്നത്. വിദ്യനെ പറ്റിയാണ് നമ്മൾ 9, 10, 11 മന്ത്രങ്ങളിൽ പറഞ്ഞു തരുന്നത്. അതിൽ 9ാമത്തെ മന്ത്രം പറയുന്നത്
അന്തം തമ പ്രവിശന്തി യോ വിദ്യമുപാസതേ തതോ ഭൂയൈവതേ തമോ യാഹോ വിദ്യായം രതഃ. അന്തം തമ പ്രവിശന്തി യോ വിദ്യമുപാസതേ തതോ ഭൂയവതേ തമോ യാഹോ വിദ്യായം രതഃ. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നവർ തമോനിമിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയിൽ പ്രാപിക്കുന്നു. ഇത് ശരിക്കും പറയുന്നത് നമ്മുടെ ഭൗതികാവസ്ഥ, അതാണ് പറഞ്ഞത്. ഭൗതികാവസ്ഥയും പിന്നെന്താണ് അടുത്തത് പറയുന്നത് എന്താണ്? മിഥ്യാജ്ഞാനം, അതായത് ആത്മീയ ജ്ഞാനം തെറ്റായി നമ്മൾ പരിശീലിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് വരുന്ന കാര്യങ്ങളാണ്. ഒന്നാമത്തെ എന്ന് പറയുമ്പോ, കാരണം എന്താ വെച്ചാൽ അജ്ഞാന കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ. നമ്മൾ ശരിക്കുള്ള ജ്ഞാനപരമായിട്ടുള്ള കർമ്മങ്ങൾ നമുക്ക് അറിയില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ എന്താണ്? അജ്ഞാനമാണ്, അറിവില്ലാത്ത കർമ്മങ്ങൾ. അത് ഭൗതിക കർമ്മങ്ങൾ മുഴുവനും അജ്ഞാന കർമ്മങ്ങളായി മാറുന്നു. അങ്ങനെ വരുമ്പോൾ എന്താണ്? തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. അപ്പൊ എന്താണ്? ഓട്ടോമാറ്റിക് അന്ധകാരത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടേയിരിക്കും. ഒന്ന്. രണ്ടാമത്തെന്ന് പറഞ്ഞ മിഥ്യാജ്ഞാനം. നമുക്ക് അറിവുണ്ടെങ്കിലും ആ അറിവ് പരിപൂർണമല്ല. എസ്പെഷ്യലി ആത്മീയമായ ജ്ഞാനം നമുക്ക് തെറ്റായിട്ട് രീതിയിലാണ് നമ്മൾ ഗ്രഹിച്ചു വെച്ചിട്ടുള്ളതെങ്കിൽ അത് നമ്മളെ വീണ്ടും മോശമായ അവസ്ഥയിലേക്ക് തന്നെ കൊണ്ടുപോകും. അതാണ് നമ്മൾ പറയുന്നത്. നമ്മളെ ശാസ്ത്രം, ആത്മീയ ശാസ്ത്രം ശാസ്ത്രം തന്നെയാണ്. എപ്പോഴും നമ്മൾ അങ്ങനെ തന്നെ പറയും അല്ലെ. അപ്പൊ ആ ശാസ്ത്രം നമ്മൾ പഠിക്കുമ്പോൾ ഗുരു സാധു ശാസ്ത്ര അല്ലെ. ഈ മൂന്ന് കാര്യങ്ങളിലും നമ്മൾ ആ ലെവലിൽ നിന്നാണ് പഠിക്കേണ്ടത്. ആരും എന്തോ പറഞ്ഞു അതിന്റെ പിറകിൽ നമ്മൾ കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? കൂടുതൽ മോശമായ അവസ്ഥയിൽ നമ്മൾ പ്രാപിക്കും. അതാണ് വിദ്യ അവിദ്യ. കാരണം വിദ്യ എന്ന് പറയുമ്പോ നമുക്കറിയാം ജ്ഞാനം നമുക്ക് കിട്ടണം. പക്ഷെ എന്താണ്? അത് കിട്ടാതിരുന്നാൽ അവിദ്യയായി. ആ വിദ്യ തന്നെ കറക്റ്റായിട്ട് പരിശീലിച്ചെങ്കിലോ അത് അതിനേന്ന് വലിയ പ്രശ്നമാണ്. മുറിമുക്കൻ എന്ന് പറയാ, വേറൊരു ഇതിൽ നമ്മൾ നാടൻ ഭാഷയിൽ പറയുമല്ലോ, എന്താ പറയാ അതിന്, വൈദ്യരെ കാര്യം പറയുമ്പോ അതന്നെ മുറിവൈദ്യൻ ആളെ കൊല്ലുന്ന പറഞ്ഞ പോലെയാണ് കാര്യം. അപ്പൊ അതാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ എല്ലാ ജ്ഞാനങ്ങളും കറക്റ്റായിട്ട് സോഴ്സിൽ തന്നെ നമ്മൾ പഠിക്കണം. നമ്മളെ ഗ്രന്ഥങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഒരാൾ സ്പെഷ്യലി വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ചേരുവകളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അതെടുത്ത് കഴിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ അതിൽ വേറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഓരോന്ന് ആഡ് ചെയ്യുമ്പോൾ അത് വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് ആയിട്ട് മാറും. അതാണ് പറഞ്ഞത്. അതാണ് പ്രഭാസമിൽ യഥാരൂപം അല്ലെ. ക്ലിയർ ആയിട്ട് നമുക്കറിയാം യഥാരൂപം. ഭഗവാൻ പറഞ്ഞ അക്കാര്യം അതേപോലെ ഇപ്പോഴത്തെ രീതിയിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലേ അത്തരം ചെയ്യുന്നുള്ളൂ ആചാര്യന്മാർ. എന്താണ് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, മുറിവൈദ്യൻ ആളെ കൊല്ലുന്നത് പറഞ്ഞ പോലെ. അത് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അത്തരം ചെയ്യുന്നുള്ളൂ, അല്ലാണ്ട് ആ സബ്ജക്റ്റിലൊട്ടും ചേഞ്ച് ചെയ്യില്ല. നമുക്ക് മനസ്സിലാവാൻ വേണ്ടി അതേ രീതിയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു മാത്രം. അത്രയും ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ച് പ്രശ്നത്തിന്റെ മുകളിൽ പ്രശ്നങ്ങൾ കൊണ്ടുപോകും. അപ്പൊ അത് ശ്രദ്ധിക്കണം. അപ്പൊ അവരൊക്കെ എന്നാണ് അങ്ങനത്തെ ഇതിൽ കൂടിയാണ് നമ്മൾ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും മോശമായ അവസ്ഥയിൽ പ്രാപിക്കും എന്ന് പറയുന്നത്. ഈ മന്ത്രം വിദ്യയും അവിദ്യയും താരതമ്യം പഠനം പടുത്തുന്നു. അവിദ്യ അജ്ഞത, സംശയലേശമെന്ന ബഗാഡിയ. നമുക്ക് അറിവില്ല. അത് പിന്നെ പറയില്ല, ഫ്രണ്ടില് ഒരു കുഴിയുണ്ട്, നമുക്കറിയില്ല, എന്നാൽ കുഴി ചെന്ന് വീഴും. അത് പിന്നെ ഓപ്ഷൻ ഇല്ല ഇത്. പിന്നെ വിദ്യ അറിവ്, തെറ്റായ വഴി പിഴയ്ക്കപ്പെട്ടതോ ശീലിച്ചാൽ അപകടകരമായിരിക്കും. ഇതേപോലെ തന്നെ നമുക്ക് തെറ്റായ വഴിയിൽ കൂടിയാണെങ്കിലും നമ്മൾ ചെന്ന് കുഴി വീഴും. ഇതാ പറയുന്നത്. അപ്പൊ രണ്ടായാലും വീഴും. അപ്പൊ നമ്മൾ അറിവ് ചോദിക്കുമ്പോ നമ്മൾ എന്തെന്ന് ആ കറക്റ്റായിട്ട് സോഴ്സ് ചെയ്യണം അല്ലെ. നമുക്ക് ഒരു വഴി അറിയില്ല ഒരു സ്ഥലത്തേക്ക് പോകാൻ. വഴി അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ അവിടെ എത്തൂല. അത് പിന്നെ കൺഫേം ആയി. വഴി അറിഞ്ഞില്ല, നമ്മൾ ഒരു വ്യക്തിനോട് ചോദിക്കണം. ആ വ്യക്തി എന്താണ് തല തിരിഞ്ഞിട്ട് വഴി പറഞ്ഞു കഴിഞ്ഞാലോ നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും അല്ലെ, നമുക്ക് എവിടെ എത്തൂല. എന്നിട്ട് പറഞ്ഞ പോലെ തന്നെയാണ് ആ അറിവ് തെറ്റായ വഴി പിഴയ്ക്കപ്പെട്ടതോ ശീലിച്ചാൽ അപകടകരമാണ്. അപ്പൊ നമ്മുടെ ശാസ്ത്രങ്ങൾ ശരിക്കും നമ്മൾ പഠിക്കേണ്ടത് ഗുരു സാധു ശാസ്ത്ര. അത് എപ്പോഴും നമ്മൾ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ശാസ്ത്രത്തിന്റെ അടിത്തറ ഉണ്ടായിരിക്കും. ആ ശാസ്ത്രത്തിൽ അത് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ. അല്ല എന്റെ ഇഷ്ടത്തിന് ഓരോ നിയമങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മളെ ശാസ്ത്രങ്ങൾ, നമ്മളെ പുരാണങ്ങളൊക്കെ റിട്ടേൺ ആണ്. 108 ഉപനിഷത്ത്, 18 പുരാണങ്ങൾ, 18 പുരാണങ്ങള്, 4 വേദങ്ങള്, അതുപോലെ തന്നെ അതിലത്തെ വരുന്ന ഉപവേദങ്ങള്, ഇങ്ങനെ ആരണ്യങ്ങൾ, ഇങ്ങനെയൊക്കെ കറക്റ്റ് ആയിട്ട് അതിന്റെ എല്ലാതും ഉണ്ട്. അതിന്റെ ഓരോ ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നമ്മൾ തന്നെ അതിൽ തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യം നമ്മൾ പഠിക്കുന്നുള്ളൂ. അത് തന്നെ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നില്ല. അതിന് ആചാര്യന്മാർ അത് വ്യാഖ്യാനങ്ങൾ ഓരോന്നും നമുക്ക് പറഞ്ഞു തരുന്നത്.
വിദ്യയുടെ കാര്യമെടുത്താൽ ആദ്യത്തെ മന്ത്രത്തിൽ ഭഗവാന്റെ സകല വസ്തുക്കളെയും ഉടമവാശിയാണെന്നും ഇതിന്റെ വിസ്മരണത്തെയാണ് അജ്ഞത എന്ന് വിളിക്കുന്നതെന്ന് വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. ശരിക്കും അജ്ഞത എന്ന് പറഞ്ഞത്, ഫസ്റ്റ് അജ്ഞത എന്ന് പറഞ്ഞത് ദൈവത്തെ മറന്നു പോവുക, അതാണ് ഫസ്റ്റ് അജ്ഞത. ഇതല്ലാതെ എനിക്ക് വേണ്ടിയാണ് ചെയ്തു വെച്ചിട്ടുള്ളത് എന്നുള്ള ചിന്താഗതിയിൽ ഞാനാണ് ഈ ലോകത്തിന്റെ നാഥൻ എന്ന രീതിയിലുള്ള പ്രവർത്തനം, അതാണ് ഫസ്റ്റ് അജ്ഞത. കാരണം ഫസ്റ്റ് ഭഗവാൻ ആദ്യത്തെ മന്ത്രത്തില് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എന്താ കാരണം ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ളത് ഞാൻ സ്വരൂപിച്ചു വെച്ചിട്ടുണ്ട്, അത് മാത്രം ഉപയോഗിക്കുക, മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെടരുത്, എല്ലാത്തിനും നിയന്ത്രാവുണ്ട് എന്നുള്ള ഒരു ചിന്ത എപ്പോഴും, അത് തന്നെ മറന്നു പോകുമ്പോൾ ഫസ്റ്റ് അജ്ഞതയായി. അതാണ് ഫസ്റ്റ് അജ്ഞത പറയുന്നത്. പിന്നെ ഒരാൾ ഈ സത്യം എത്രമാത്രം വിസ്മരിക്കുമോ അത്രമാത്രം അന്ധതയിലേക്ക് പോകുന്നു. എത്രമാത്രം ഭഗവാനിൽ നിന്ന് അകലിന്, എത്രമാത്രം ആ സത്യത്തിൽ നിന്ന് അകലിന്, അത്രമാത്രം നമ്മള് അന്ധതയിലേക്ക് കടക്കുന്നു. ഒരു വെളിച്ചമുണ്ട് അല്ലെ, വെളിച്ചത്തിൽ നിന്ന് നമ്മൾ ദൂരേക്ക് പോകുമ്പോ നമ്മൾ ഇരുട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ സത്യത്തിൽ നിന്ന് അല്ലെങ്കിൽ ഭഗവാൻ എന്നുള്ള വിശ്വാസത്തിൽ നിന്ന് നമ്മൾ പിറകിലേക്ക് പോകുന്നോറും നമ്മൾ ഭൗതികമായിട്ടുള്ള അന്ധതയിലേക്ക് പോവുകയും പിന്നെ അങ്ങനത്തുള്ള അന്ധകാരത്തിന് നിബിഡമായ വനത്തിലേക്ക്, അതിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതാ പറയുന്നത്. കർമ്മി, ജ്ഞാനി, യോഗി എന്നിങ്ങനെ വിഭിന്ന വിഭാഗത്തിൽപ്പെടുന്ന കൂട്ടത്തിൽ കർമ്മികൾ ഇന്ദ്രിയസുഖം ലക്ഷ്യമാക്കിയിട്ടുള്ള കർമ്മത്തിന് വ്യാപരിക്കുന്നവരാണ്. അപ്പൊ ജനറൽ ആയിട്ട് നമുക്ക് എന്താണ്, നമ്മ പറയുന്ന ഭക്തി എന്നൊക്കെ പറഞ്ഞാലും അല്ലെങ്കിൽ സാധാരണ എല്ലാവരും മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ജനറൽ ആയിട്ടുള്ള തിരിവ് കർമ്മി, ജ്ഞാനി, യോഗി. കർമ്മി എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്, ഇന്ദ്രിയ സുഖം ലക്ഷ്യമാക്കിയിട്ട് ചെയ്യുന്ന ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ പെടാം. കർമ്മി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ വൈദിക രീതി കുറച്ചും കൂടെ ബെറ്റർ ആണ്. കാരണം എന്താണ്, കുറച്ച് വൈദികമായിട്ടുള്ള ചില ധർമ്മം, അനുഷ്ഠാനം ഇതൊക്കെ ചെയ്തു പോരുന്നവരെയാണ് കർമ്മികൾ എന്ന് പറയുന്നത്. അവർക്ക് ഇന്ദ്രിയമായിട്ട് ആസ്വാദനമുണ്ട്. നമ്മൾ ഗൃഹസ്ഥർ എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഗൃഹദേമിയല്ല, നമ്മള് ഗൃഹസ്ഥരാവണം. നമ്മളിപ്പോ ഗൃഹദേമിയാണ്, കാരണം അത് മാത്രമേ ഉള്ളൂ. ഭഗവാനെ മറക്കുമ്പോൾ നമ്മൾ എന്താണ് ഗൃഹദേമിയം, ഭഗവാനെ മറക്കാണ്ട് കർമ്മം ചെയ്യുമ്പോൾ ഗൃഹസ്ഥരാകും നമ്മൾ. എന്നിരുന്നാലും നമ്മൾ ഇന്ദ്രിയസുഖത്തിന്റെ പിറകെ തന്നെയാണ് നമ്മൾ പോകുന്നത്. ജ്ഞാനി എന്ന് പറയുമ്പോൾ എന്താണ്, ജ്ഞാനി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കാരണം എന്താണ്, ആത്മീയ ജ്ഞാനം, അറിവ് നേടി ഭഗവാൻ എന്താണെന്ന് ശരിക്കും മനസ്സിലായിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ യോഗി എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്കറിയാം അഷ്ടാംഗ യോഗം അല്ലെങ്കിൽ ജ്ഞാനയോഗം, ഭക്തിയോഗം, കർമ്മയോഗം, അവിടെ കണക്ഷൻ വന്നു, ഭഗവാനായിട്ട് കണക്റ്റഡ് ആയി കഴിഞ്ഞു. അങ്ങനെ വരുമ്പോഴാണ് യോഗി വരുന്നത്. അതിൽ തന്നെ പല സെക്ഷൻ ഉണ്ട്. നമുക്ക് ഭക്തിയോഗമാണ്, പിന്നെ കർമ്മയോഗം ഉണ്ട്, ജ്ഞാനയോഗം ഉണ്ട്, ഏത് വേലയ്ക്ക് നമുക്ക് പോവാം. അപ്പൊ യോഗി അല്ലെങ്കിൽ യോഗ എന്ന് പറയുമ്പോൾ അത് കണക്ഷൻ ആയി കഴിഞ്ഞു. അതിനാണ് ജനറൽ ആയിട്ട് അതിന്റെ മൂന്നായിട്ട് തിരിച്ചിട്ടുള്ളത്. ആദിന സംസ്കാരത്തിലെ 99.9% ജനങ്ങളും വ്യവസായവൽക്കരണം, സാമ്പത്തിക വളർച്ച, പരിക്ഷേമ തൽപരത, രാഷ്ട്രീയ മുതലായ കൊടിക്കീഴിൽ വിഷയസുഖ സമ്പാദന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി കഴിയുന്നു. അപ്പൊ സാധാരണ എല്ലാവരും നമുക്കറിയാം, നമ്മളെ 3 ഗുണങ്ങൾ പഠിച്ച സമയത്തും നമുക്കറിയാം, രണ്ടാമത്തെ രജോ ഗുണമാണ് ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് അല്ലെ. കാരണം രജോ ഗുണം എന്ന് പറഞ്ഞാൽ ആസക്തിയാണ്, ആഗ്രഹങ്ങളാണ്, അതാണ് ഈ ലോകത്തെ പിടിച്ചു നിർത്തുന്നത് പറയുന്നത്. അപ്പൊ ഈ ലോകത്തിലെ 99.9% വ്യക്തികളും ആ ചിന്താഗതിയിലുള്ളവർ തന്നെയായിരിക്കും. അവർക്ക് എന്താണ്, സാമ്പത്തിക വളർച്ച വേണം, രാഷ്ട്രം ഇതൊക്കെ ആയിരിക്കും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഇവരൊക്കെ ഈശ്വരബോധം ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ദ്രിയ സമൃദ്ധി എന്ന ലക്ഷ്യത്തെയാണ് അടിസ്ഥാനമാക്കുന്നത്. അവർക്ക് ഭഗവാന്റെ കാര്യമല്ല, അല്ലെങ്കിൽ ഇന്ദ്രിയമായ ഈശ്വര ബോധത്തിലേക്കൊന്നും അവർ കടക്കാറില്ല. അവർ സാധാരണ രീതിയിൽ എല്ലാവരും എന്താണ്, ഇന്ദ്രിയമായിട്ടുള്ള ഇന്ദ്രിയ സമൃദ്ധി മാത്രമാണ് മുന്നിട്ട് നിൽക്കുന്നു പറയുന്നത്. ഭൗതികത്തിൽ 7:15 ഭാഷയിൽ സ്ഥൂല ഇന്ദ്രിയങ്ങളുടെ സുഖ സമൃദ്ധി ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനത്തിൽ മാത്രം വ്യാപരിക്കുന്നവർ ജനങ്ങൾ മൂഢന്മാരാണ്. കഴുതകൾ വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. വെറുതെ നമ്മൾ ഇന്ദ്രിയത്തിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ അതായത് നമുക്ക് ഈ മനുഷ്യ ജീവിതം കിട്ടിയതിന് അർത്ഥമില്ല. അതാണ് ഭഗവതിയിൽ പറയുന്നത്. 4 തരം ദുഷ്കൃതികളെ പറ്റി പറയണ ശ്ലോകമാണ് അത്. ദുഷ്കൃതികൾ പറയുമ്പോൾ നമ്മൾ മായയിൽ അപഹൃത, ജ്ഞാനര്, പിന്നെ ഏതൊക്കെയാണ് അതില് ഓർമ്മയുണ്ടായിരിക്കും? 4 തരം ദുഷ്കൃതികള്: മൂഢന്മാര്, നരോധമന്മാര്, ദുഷ്കൃതികളാണ്. ആ ദുഷ്കൃതികള് നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദന്തേ നരോധമ മായയാ അപഹൃത ജ്ഞാന ആസുരം ഭാവമാശ്രിത. അപ്പൊ എത്ര വ്യക്തികളുണ്ട്? ഒന്ന് മൂഢന്മാര്, നരാധമന്മാര്, മായ അപഹൃത ജ്ഞാനം, മായയില് കുടുങ്ങിയ ആള്.
അതെ, മായലാപുരജ്ഞാനർ അല്ലെ. അപ്പൊ ഇവരെല്ലാവരും എന്താണ് ഇന്ദ്രിയത്തിന്റെ പിറകെ പോകുന്നവരാണെന്ന് പറയണം. അപ്പൊ ഇന്ദ്രിയത്തിന്റെ പിറകെ പോകുന്നവർക്ക് എന്താണ് അവരെ മൂഢന്മാരെന്ന് പറയാം. കാരണം ഇത്രയും നല്ലൊരു മനുഷ്യ ജന്മം കിട്ടിയിട്ടും നമ്മൾ കഴുതകളെ പോലെ ജീവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴുതയാൽ മതി, ചുരുക്കി പറഞ്ഞു. അതാണ് അതിന്റെ അർത്ഥം പറയുന്നത്. അപ്പൊ അത്രയും നമുക്ക് പല കാര്യങ്ങളും നമ്മൾ മറ്റുള്ള ജീവികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ പല ഗുണങ്ങളും ആത്മസാക്ഷാത്കാരത്തിനുള്ള ശരീരവും അതിന്റെ പ്രകൃതിയും കിട്ടിയിട്ട് നമ്മൾ മൃഗീയമായിട്ടുള്ള ജീവിതം നയിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ മൃഗത്തിലേക്ക് തന്നെ നമ്മൾ പോകും. ഈശാവാസ്യ ഉപനിഷത്തിന്റെ അഭിപ്രായത്തിൽ നിഷ്ഫലമായി ഇന്ദ്രിയ ആസ്വാദനത്തിൽ വ്യാപൃതരെ അവിദ്യ ഉപാസിക്കുന്നവരാണ്. അപ്പൊ വിദ്യ പറഞ്ഞ അവിദ്യ എന്ന് പറഞ്ഞു. അപ്പൊ അവിദ്യ ഉപാസിക്കുന്നവരെന്ന് പറഞ്ഞത് എന്താണ്? ഇന്ദ്രിയാസ്വാദനത്തിന്റെ വ്യാപൃതരായവർ. ഇന്ദ്രിയാസ്വാദനം മാത്രമാണ് ലക്ഷ്യം എന്ന് വിചാരിച്ച് പ്രവർത്തിക്കുന്നവരെന്താണ്? അവിദ്യയാണ്. അവരെന്താണ്? ആ ക്രൂരമായിട്ടുള്ള ഭൗതിക നിയമത്തിൽ പെട്ടിരിക്കും. അത്ര ക്ലേശങ്ങൾ അവര് അനുഭവിക്കും. പ്രകൃതിയുടെ നിയമമാണ് അത്, അതിൽ നമുക്ക് മാറ്റം വരുത്തില്ല. ഈശ്വര വിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി മൂർഖം പാമ്പിന്റെ ഫണത്തിലുള്ള രത്നത്തെ പോലെ അപകടകരമാണ്. അടുത്ത പോയിന്റ് പറയുന്നത് തന്നെ. കാരണം എന്താണ്? പഠന പുരോഗതി. കാരണം തന്നെ അവന് വേണ്ടി പല കാര്യങ്ങളും ചെയ്യും. അതിനു വേണ്ടി ഭൗതികമായിട്ട് ലഭിച്ചിട്ടുള്ള എല്ലാ നോളജും അല്ലെ, അത് മുഴുവൻ എന്താണ്? അത് എന്തിനു വേണ്ടി ഉപയോഗിക്കും? അതാണ് പറഞ്ഞത്. ഈശ്വര വിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി. ഇവൻ ആത്മീയ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാലും ഇപ്പൊ നമ്മള് ഒരു ഭക്തൻ ഭഗവീത വായിക്കുന്നത് പോലെ ആയിരിക്കില്ല ഒരു വിശ്വാസമില്ലാത്ത വ്യക്തി ഭഗവീത വായിക്കുക. അവൻ അതിൽ നിന്ന് അവന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് അത് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതാണ് പഠന പുരോഗതി ഡേഞ്ചർ ആവുന്ന പറഞ്ഞതിന്റെ കാര്യം. മൂർഖം പാമ്പിന്റെ ഫണത്തിലെ രത്നം പോലെ അപകടകരമാണ് എന്ന് പറഞ്ഞു. ഏത്? ഈശ്വര വിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി. ഏതെടുത്താലും അവനവന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രം നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കിപ്പോ രാഷ്ട്രങ്ങൾ കണ്ടാലറിയാം അല്ലെ, ഒരേ പുരോഗതികൾ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കാണാവുന്ന കാര്യങ്ങളാണ്. അതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഹരിഭക്തി സുധായത്തിൽ ഈശ്വര നിഷേധികളായ ജനങ്ങളെ വിദ്യാഭ്യാസമായ വളർച്ചയെ ജഡശരീരത്തിലെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ ആചാര്യന്മാരും എനിക്ക് തോന്നുന്നത് ആരെ എഴുതിയിട്ടുള്ളത്? ഹരിഭക്തി സുധാദയം സനാതന ഗോസ്വാമിയാണോ? സനാതന ഗോസ്വാമിയാണ് തോന്നുന്നു എനിക്ക്, എന്റെ ഓർമ്മയില്. അപ്പൊ ആരാ? ഹരിഭക്തി വിലാസം സനാതന ഗോസ്വാമിയാണ്. എനിക്ക് തോന്നുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പൊ എന്താണ് പറഞ്ഞത് അവിടെ? പറയുന്നത് വെച്ചാൽ ഈശ്വരപരമായ വളർച്ച, വിദ്യാഭ്യാസപരമായ വളർച്ച, വെറും വിദ്യാഭ്യാസം എന്ന് അതിന്റെ പിറകിൽ മാത്രം പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജഡശരീരത്തിലെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കും അല്ലെ. അതുകൊണ്ട് ഒരു കാര്യമില്ല. മരിച്ചിട്ട് ഒരാളെ എന്തോരം പൂജിച്ച് എന്തോ അലങ്കരിച്ചിട്ട് ഒരു കാര്യമില്ല അല്ലെ. അപ്പൊ അതാണ് പറഞ്ഞത്. അതേപോലെ തന്നെയാണ് ആ ലക്ഷ്യം കിട്ടണില്ല. പൂവ് നല്ലത് തന്നെയാണ്, നല്ലൊരു കാര്യമാണ്. പക്ഷെ ജഡശരീരത്തിലെ പൂവ് കൊണ്ടിട്ട് എന്ത് ചെയ്യാനാണ്? അതേപോലെ ആ വിദ്യാഭ്യാസത്തിന്, ഇത്രയും നല്ലൊരു വിദ്യാഭ്യാസത്തെ വെറുതെ കളയാണ്. അതാണ് പറഞ്ഞത് ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസത്തെ പറയുന്നത്. ആധുനിക സംസ്കാരം ഭൗതിക ജീവിതത്തിന് നിരന്തരമായ ക്ലേശങ്ങൾ മൂടിവെക്കാനുള്ള താൽക്കാലികമായ ഒരു ഉപായം മാത്രമാണ്. നമുക്കത് ചിന്തിച്ചാൽ തന്നെ അറിയാം. ഭൗതിക വിദ്യാഭ്യാസം, ഭൗതികമായ സംസ്കാരങ്ങളൊക്കെ ചിന്തിച്ചാലേ ഒരു പ്രശ്നത്തിന് അടുത്ത പ്രശ്നം അല്ലെ. ഇന്നലെ വേറൊരു പ്രശ്നമായിരുന്നു, ഇന്നും വേറൊരു പ്രശ്നം. അപ്പൊ ഈ പ്രശ്നത്തിന്റെ മുകളിൽ പ്രശ്നങ്ങൾ മാത്രം. അപ്പൊ ഒരു പ്രശ്നത്തെ മറ്റൊരു പ്രശ്നം കൊണ്ട് മൂടി വയ്ക്കുക മാത്രമാണ് ഈ ആധുനിക സംസ്കാരം ചെയ്യുന്നത്. ശരിക്കും അതിന്റെ ഒറിജിനൽ ആയിട്ട് റൂട്ട് കോസ് എന്ന് പറയില്ലേ, അതിലേക്ക് ആരും എത്തുന്നില്ല. അതെത്താൻ ആരും ശ്രമിക്കുന്നില്ല. അതാണ് ഈ ലോകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത്തരം പ്രവർത്തികൾ ഇന്ദ്രിയ സുഖത്തിനായി മാത്രം ലക്ഷ്യമിടുന്നവയാണ്. എന്നാൽ ഇന്ദ്രിയങ്ങൾക്ക് മുകളിൽ മനസ്സും, മനസ്സിന്റെ മുകളിൽ ബുദ്ധിയും, ബുദ്ധിക്ക് മുകളിൽ ആത്മാവും സ്ഥിതമാണ്. ഇതിന് പല ലെയറായിട്ട് തന്നെയാണ് തിരിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഭഗവതിയുടെ ചിത്രം തന്നെ ശരിക്കും ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ് അല്ലെ. കാരണം ആദ്യം ഇന്ദ്രിയങ്ങൾ, കുതിരകൾ അല്ലെ, കുതിരന്റെ പിറകെ ഞാനും, അതായത് നമ്മളെ മനസ്സ്. പിന്നെന്താണ്? പാർത്ഥസാരഥി ശ്രീകൃഷ്ണ ഭഗവാൻ, അതെന്താണ്? നമ്മളെ ബുദ്ധി. പിന്നെന്താണ്? അർജുനൻ, അതായത് ജീവാത്മാവ് അല്ലെ. അപ്പൊ ജീവാത്മാവ്, പിന്നെന്താണ്? ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, പിന്നെ രഥം എന്ന് പറഞ്ഞ ശരീരമാണ്. ഇങ്ങനെയാണ്. അപ്പൊ ഇന്ദ്രിയത്തിനെ വിട്ടുകഴിഞ്ഞാൽ, കുതിരയാണ് വെറുതെ വിട്ടുകഴിഞ്ഞാലോ അതെവിടെങ്കിലും പോയി ആ രഥവും പോവും, ആളും പോവും, എല്ലാവരും പോവും അല്ലെ, സാരഥിയും ഒക്കെ വീഴും എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ശരിക്കും ഇപ്പൊ ഇന്ദ്രിയത്തിന്റെ പിറകെയാണ് നമ്മൾ പോണത്. അപ്പൊ ഇതിന്റെ അപകടം നമുക്ക് സംഭവിച്ചിരിക്കും, അത് ഗ്യാരണ്ടിയാണ്. ആ ഉദാഹരണത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മജ്ഞാനം നേടുക തന്നെയായിരിക്കണം.
നമ്മുടെ ലക്ഷ്യം, അൾട്ടിമേറ്റ് ലക്ഷ്യം ആത്മീയ ജ്ഞാനം നേടുക തന്നെയായിരിക്കണം. കാരണം അതാണ്, അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിന് ഒരു കാര്യമില്ല. കാരണം സെയിം റിപ്പീറ്റേഷൻ ആണ് ശരിക്കും പറഞ്ഞാൽ. ഇന്ന് ഒന്നില്ലെങ്കിൽ ഈ ജന്മം കഴിഞ്ഞ് വേറെ എന്തെങ്കിലും ജന്മം കിട്ടും. അതേപോലെ തന്നെ ഈ ജന്മം തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് ഒരു പ്രശ്നത്തിന്റെ അടുത്ത പ്രശ്നം, ഈ പ്രശ്നത്തിന്റെ മരണം വരെയും പ്രശ്നം ഉണ്ടാവുള്ളൂ. ഒക്കെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതാണ് പറഞ്ഞത്, വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മജ്ഞാനം നേടുക തന്നെയായിരിക്കണം. ആത്മസാക്ഷാത്കാരത്തിന് നയിക്കാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസത്തെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞതയാണ് കരുതേണ്ടത്. ആത്മസാക്ഷാത്കാരം. അപ്പൊ നമ്മൾ അതിന് ശരിക്കും നമ്മൾ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്ന് പറയുമ്പോ ആ ബ്രഹ്മചര്യം എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ പറയാതെ എഡ്യൂക്കേഷന്റെ ടൈമാണ്. ആ എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ ശരിക്കും എന്താണ്, ആത്മസാക്ഷാത്കാരം, ആത്മീയ വിദ്യാഭ്യാസമാണ് നമ്മൾ നേടുന്നത്. ഭൗതിക വിദ്യാഭ്യാസം അതിൽ കൂടെ നടക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അർജുനന്റെ കാര്യം തന്നെ. അർജുനൻ എന്താണ്, ക്ഷത്രിയനാണ്. അപ്പൊ ധനുർവിദ്യ അഭ്യസിക്കേണ്ടതാണ്, ക്ഷത്രിയന്റെ ധർമ്മമാണ്, അതും പഠിക്കുന്നുണ്ട്. പക്ഷെ അതിൽ കൂടെ തന്നെ ആത്മീയ ജ്ഞാനവും നേടുന്നുണ്ട്. അതാണ് ഭഗവാൻ പല കാര്യങ്ങൾ പറയുമ്പോൾ ഗുരുവിനെ വധിക്കേണ്ട കാര്യം പറയുമ്പോൾ അത് തെറ്റാണ്, അത് ഞാൻ ഗുരുകുലത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നത്. അതാണ് പറഞ്ഞ ആത്മീയ ജ്ഞാനം നേടിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ആത്മീയ ജ്ഞാനം നേടലാണ് ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. പക്ഷെ എന്താണ്, ഇപ്പോഴത്തെ ഭൗതിക വിദ്യ അനുസരിച്ച് ഭൗതികത മാത്രമേ ഉള്ളൂ, ആത്മീയജ്ഞാനത്തിനെ പറ്റി പോകുന്നില്ല. അപ്പൊ എന്താണ്, അത് അങ്ങനത്തെ വിദ്യാഭ്യാസത്തെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞതയാണ് കരുതേണ്ടത് എന്ന് പറയുന്നത്. തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ വേദവാദരതരായ ജനങ്ങൾ വൈദ്യസാഹിത്യത്തിന് പ്രാമാണ്യമുള്ളവരെ പോലെ സ്വയം ഭാവിക്കുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അവർ വേദലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചവരാണ്. തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ, അതായത് ചുരുക്കി പറഞ്ഞ ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുന്നവരെ, അവരെന്താണ്, അവര് വേദലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചവരാണ്. വേദത്തിന്റെ ലക്ഷ്യം എന്ന് പറയും, വേദത്തിൽ പല കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇപ്പൊ ജ്ഞാനകാന്ഡം, ഉപാസനകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനകാന്ഡം, പിന്നെ എന്താണ് ജ്ഞാനകാന്ഡം, ഉപാസനകാന്ഡം, കർമ്മകാന്ഡം, അങ്ങനെ 3 സെക്ഷൻ ഉണ്ട് വേദത്തിലും. അപ്പൊ അതില് കർമ്മകാന്ഡത്തില് നമുക്ക് ഇങ്ങനെ ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ എന്താണ്, അതിന്റെ ലക്ഷ്യമുണ്ട്, അതിന് വേദാന്തം, അത് ഉപനിഷത്തുകൾ കൂടി നമുക്ക് പറഞ്ഞു തരുന്നത്. അതിലൊരു ഉപനിഷത്താണ് ഇപ്പൊ നമ്മൾ പഠിക്കുന്നത്, ഈശവാസ ഉപനിഷത്ത് അല്ലെ. 108 ഉപനിഷത്തിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ യജുർവേദത്തിലെ ഒരു ഉപനിഷത്ത് നാം പഠിക്കുന്നത്. അപ്പൊ അതിന്റെ ലക്ഷ്യം എന്താണ്, അതിൽ പറഞ്ഞു തരുന്നതാണ് ഭഗവാനാണ് പരമലക്ഷ്യം എന്ന് തന്നെയാണ്. അപ്പൊ ആ ലക്ഷ്യമാണ്, ആ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചു കഴിഞ്ഞാൽ ആ വിദ്യാഭ്യാസത്തിന് അർത്ഥമില്ല എന്നാ പറയുന്നത്. ഭഗവതിയിൽ ഹരേ കൃഷ്ണ, നമുക്ക് നിർത്താം. 19:28 ഹരേ കൃഷ്ണ. എത്ര സ്ലൈഡായി ഇവർ പറഞ്ഞു? ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? 13ാമത്തെ സ്ലൈഡായി. ഓക്കെ, നാളെ 13 തൊട്ട് കേട്ടോ, 34 ഹരേ കൃഷ്ണ.